നമസ്കാരം. വൈൽഡ് ബെറ്റയുടെ മറ്റൊരു അൺബോക്സിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു ബെറ്റ ബ്രീഡറെ കൂടെ പരിചയപ്പെടുത്താനാണ്. ഒരു അൺബോക്സിംഗ് വീഡിയോ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ്. ഇത് ഷാൻ ബെറ്റാസ്, കോഴിക്കോടുള്ള എൻ്റെ ഒരു സുഹൃത്ത് ഷാൻ പല ഗ്രൂപ്പുകളിലും ക്വാളിറ്റി ബെറ്റാസൊക്കെ സെയിൽ ചെയ്യുന്ന ഒരു ബ്രീഡറാണ്. അപ്പോൾ ആ ബ്രീഡറുടെ കയ്യിൽ നിന്നും ഞാൻ ഒരു 2 ബെറ്റെ വാങ്ങിച്ചിട്ടുണ്ട്. ബാക്ക് ക്രോസ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടെ 2 പെയർ. അപ്പോൾ ആ പെയർ ഏതൊക്കെയാണ്, ആ പെയറിൻ്റെ ക്വാളിറ്റി, ഇതെല്ലാം നമുക്കിത് അൺബോക്സ് ചെയ്യുമ്പോൾ കാണാം. നമുക്ക് അൺബോക്സിങ്ങിലേക്ക് കിടക്കാം. അതിനുശേഷം ഞാൻ ആ ബ്രീഡറുടെ ബാക്കി ഡീറ്റെയിലൊക്കെ നിങ്ങളോട് പറയാം. യെല്ലോ ഗ്രിസ്ലിൻ്റെ ഫീമെയിൽ പാക്കിങ്ങിൻ്റെ കവറൊക്കെ കണ്ടല്ലോ, നല്ല പ്രൊഫഷണൽ രീതിയിലാണ് പുള്ളി പാക്ക് ചെയ്തൊക്കെ അയക്കുന്നത്. യെല്ലോ ഗ്രിസ്ലിൻ്റെ വേറൊരു ഫീമെയിൽ. യെല്ലോ ഗ്രിസിൽ മെയിൽ, നല്ല അഡൽട്ട് സൈസ്, റെഡി ടു ബ്രീഡ്, നല്ലൊരു മെയിൽ. യെല്ലോ ഡ്രാഗണിൻ്റെ മെയിൽ ഫിഷാണ്. യെല്ലോ ഡ്രാഗണിൻ്റെ ഫീമെയിൽ ഫിഷ്. ഇത് യെല്ലോ ഗ്രിസിൻ്റെ വേറൊരു ഫീമെയിലാണ്. അപ്പോൾ ഈ ഫിഷിനെയൊക്കെ നമുക്ക് ടാങ്കിലോട്ട് ഇട്ടിട്ട് ഞാൻ നിങ്ങളെ വീഡിയോസ് കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ അൺബോക്സ് ചെയ്ത ബെറ്റ. വളരെ ഹെൽത്തിയായ, നല്ല ഭംഗിയുള്ള, ടെയിൽ ക്വാളിറ്റിയുള്ള പെയറുകളാണ് ഷാൻ നമുക്ക് അയച്ചു തന്നിരിക്കുന്നത്. ഇപ്പോൾ ഷാന് കുറച്ച് കാലമായിട്ട് ഹോൾസെയിൽ ബ്രീഡറൊക്കെ ആയിരുന്നു. ഇപ്പോഴാണ് റീറ്റെയിൽ ബിസിനസ്സിലോട്ട് വന്നത്. വളരെ കുറച്ച് കാലമായിട്ടുള്ളൂ. ഷാനെ കോഴിക്കോട് ജില്ലയിലുള്ള ഒട്ടുമുക്കാൽ ഭാഗം ആൾക്കാർക്കും അറിയാം. ഷോപ്പിലൊക്കെ ഒരുപാട് സപ്ലൈ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള ഒരു ബാക്ക്ഗ്രൗണ്ടുള്ള നല്ല ഒരു ബ്രീഡറാണ്. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ഇപ്പോൾ വൈൽഡ് ബെറ്റയിൽ ലോക്കൽ പർച്ചേസ് ചെയ്യുന്നു, തായ്ലാൻഡ് ഇമ്പോർട്ട് പേയേഴ്സിനെ ഒഴിവാക്കി ലോക്കൽ പർച്ചേസ് ചെയ്യുന്നു വെച്ചാൽ നമ്മുടെ ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കുന്നതനുസരിച്ച് നമ്മൾ മാറുകയാണ്. കാരണം ഇപ്പോൾ വരുന്ന കസ്റ്റമേഴ്സിനെല്ലാം ഇവർക്ക് ഫാൻസി ബെറ്റാസ് അല്ലെങ്കിൽ വെറൈറ്റി ബെറ്റാസ് മതി. അപ്പോൾ വെറൈറ്റി ബെറ്റാസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രഡീഷണലായിട്ട് ചെയ്യുന്ന സോൾട്ട് കളേഴ്സും മസ്റ്റാർഡ് ഗ്യാസും തായ് ഫ്ലാഗും ഒന്നും പോരാ, കുറച്ച് വെറൈറ്റി സാധനങ്ങൾ തന്നെ വേണം. അതുകൊണ്ടാണ് നമ്മൾ ലോക്കലി ഇങ്ങനെയുള്ള സാധനങ്ങൾ എടുക്കുന്നത്. രണ്ടാമത്, ഇത് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പർച്ചേസ് പോകുന്നത് ഹോൾസെയിലാണ്. ഹോൾസെയിൽ പർച്ചേസ് പോകുമ്പോൾ നമുക്ക് അവർക്ക് വെറൈറ്റി കിട്ടിയാൽ മാത്രമേ ഹോൾസെയിലേഴ്സിന് കടകളിൽ സപ്ലൈ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ആ ഒരു കാര്യം, ആ ഒരു ബിസിനസ് മുന്നിൽ കണ്ടിട്ടാണ് നമ്മളിപ്പോൾ ലോക്കൽ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്വാളിറ്റി ബെറ്റാസ് എവിടെ കണ്ടാലും ഇപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്.
ആ ക്വാളിറ്റി ഉള്ള ടെയിൽ ക്വാളിറ്റി ഉള്ള ഫിഷിനെയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഹോൾസെയിലും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനത്തെ ഫിഷിനെ നമ്മൾ എടുക്കുന്നത്. പ്ലസ് നമ്മുടെ ഹൈ ക്വാളിറ്റി ഫിഷസ് നമ്മൾ തായ്ലാൻഡിൽ നിന്ന് നമ്മൾ എടുക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ അടുത്തൊരു എപ്പിസോഡിൽ വരുന്നുണ്ട്. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണും വരെ നന്ദി, നമസ്കാരം.